ഹായ് ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് ടിപ്പാണ്. ഹെൽത്ത് ടിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് മഴക്കാലത്തോ മഞ്ഞുകാലത്തോ വേനൽക്കാലത്തോ ഏത് കാലത്തും നമുക്ക് വരുന്ന ഒരു അസുഖത്തിനുള്ള ഒരു സിമ്പിൾ, അതായത് ഒരു ഉഗ്രൻ ടിപ്പാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മിസ്സാക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും കാണാം. ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഏത് കാലത്തിലും, അത് മഴയോ മഞ്ഞോ വെയിലോ ഒന്നും വിഷയമല്ല, ഏത് കാലത്തിലും നമ്മൾക്ക് എല്ലാവർക്കും ഒരുപോലെ വരാറുള്ള ഒരു അസുഖമാണ് കഫക്കെട്ട്, അല്ലെങ്കിൽ തലനീരിറക്കം, ചുമ, അങ്ങനെ പല പേരുകൾ നമ്മളതിനെ വിളിക്കും. പക്ഷെ എല്ലാത്തിനും ഏത് പേരിട്ട് വിളിച്ചാലും അതെല്ലാത്തിനും കൂടി ഒരൊറ്റ മൂല്യമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചിലർക്ക് പെട്ടെന്ന് കഫക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയൊരു കാറ്റടിക്കുക, തണുത്ത കാറ്റടിക്കുക, അല്ലെങ്കിൽ ഒരു തവണ മഴ കൊണ്ടാൽ കൂടി തന്നെ ചിലർക്ക് പെട്ടെന്ന് വരും. അത് ശരീരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിരന്തരം ഈ കഫക്കെട്ടും ചുമയും പല പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ അലർജിക് ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് അതുപോലെ എന്തെങ്കിലും അവർക്ക് ഒരു പറ്റാത്തൊരു സാധനം അവർ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അതിലൂടെയും വരാം. സാധാരണ എല്ലാവർക്കും വരാവുന്ന ഒരു അസുഖമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി, അതായത് കൊച്ചുള്ളി എന്നൊക്കെ പറയും, സാമ്പാർ ഉള്ളി എന്നും പറയും. കാരണം ഈ ഉള്ളി ഇട്ടാലേ നമ്മൾ ഏത് കറിക്കും അതിൻ്റെതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ സവാള, വലിയ ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എന്തിനും ഈ ഉള്ളി അത്യാവശ്യമാണ്. പക്ഷെ ഇത് വളരെ വലിയൊരു മരുന്നും കൂടിയാണ് കേട്ടോ. 3-4 ചെറിയ ഉള്ളി എടുത്തിട്ട് ഞാൻ നമ്മുടെ ഒരു ഇടികല്ലിൽ ഇടുകയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. നമുക്കിതിൻ്റെ നീര് ആവശ്യമുണ്ട്. അപ്പോൾ നീര് കിട്ടുന്ന വിധത്തിൽ ഒന്ന് ചതച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. നമ്മൾ ചെറിയ ഉള്ളിയുടെ ആ നീര് മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം അത് എത്ര ക്വാണ്ടിറ്റി കിട്ടുന്നുള്ളത് നമുക്ക് വിഷയമില്ല. കാരണം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടില്ല. അപ്പൊ നമുക്ക് എത്ര നിങ്ങൾക്ക് വേണ്ട ഒരു 10 ചെറിയ ഉള്ളി എടുത്തു കഴിഞ്ഞാൽ നല്ലോണം നീര് കിട്ടും. അപ്പൊ നമ്മൾ ഇതൊന്ന് പിഴിഞ്ഞെടുക്കാൻ പോണേ. ഇത് ഒരുപാട് കിട്ടില്ല കേട്ടോ, കുറച്ചേ കിട്ടുള്ളൂ. അപ്പൊ ഒരിക്കലും വെള്ളം ഒഴിക്കാതെ നമുക്ക് കിട്ടുന്ന ആ നീര് ഒരു 10 ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. നമുക്ക് ആകെ എത്ര കിട്ടിയിട്ടുള്ളൂ. ഇത് ഒരു നേരം കഴിക്കാനുള്ളത് ധാരാളം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് വേണ്ടത്, ഇപ്പോൾ ചെറിയ ഉള്ളിയുടെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 4-5 കുരുമുളക് ഇതേപോലെ നമ്മൾ ഇടികല്ലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം, ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. കാരണം ഏറ്റവും നല്ല മരുന്ന്. പണ്ടുള്ള ആളുകൾ മുഴുവൻ ചെയ്യുന്ന ഒരേ ഒരു ട്രിക്കാണ്. എത്ര നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജലദോഷവും കഫക്കെട്ടൊക്കെ മണിക്കൂറുകളുണ്ട് നമുക്ക് മാറുന്നതാണ്. അപ്പൊ നമ്മുടെ കുരുമുളകും നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉള്ളി ചതച്ചതിൽ കൂടെ തന്നെയാണ് കുരുമുളകും ചതച്ചിട്ട. അപ്പോൾ ഉള്ളിയുടെ ചെറിയ പീസുകളുണ്ട്, നമുക്കത് വിഷയമില്ല, ചെറുതാണ്. ഇത് നമ്മൾ കൊച്ചുകുട്ടികൾക്കും സുഖമായി കൊടുക്കാം. കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് കുരുമുളകിന്റെ അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരേ ഒരു ഐറ്റം കൂടെ വേണ്ടു, കണ്ണരി എന്നുണ്ട് കേട്ടോ നല്ലോണം. കാരണം ചെറിയ ഉള്ളിയുടെ ഒരു എരിവ്, പിന്നെ പോരാത്തതിന് കുരുമുളക്. ഇനി നമ്മൾ ചേർത്താൻ പോകുന്നത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ്, തേനാണ് കേട്ടോ. തേന് കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഒരുപാട് വേണ്ട. അവർ കുരുമുളക് ഇട്ടത് ഒരുപാട് കഴിക്കാത്തതുകൊണ്ടും അവർക്ക് കുറച്ച് കൂടുതൽ ഒഴിക്കുക. നമുക്ക് ഒരു ആവശ്യത്തിന് മാത്രം മതി. തേന് വളരെ നല്ലതാണ് തൊണ്ടയ്ക്ക്. തൊണ്ടയിൽ ഉണ്ടാകുന്ന വേദന, തൊണ്ടയിലെ പഴുപ്പെല്ലാം മാറാൻ ഏറ്റവും എളുപ്പമാണ്. ഈ സൈനസ് ഒക്കെ പ്രശ്നമുള്ളവർക്ക് പെട്ടെന്ന് ജലദോഷം വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ഒറ്റ മൂല്യമാണിത്. ഇത് ഒരു വായ കൊണ്ട് കുടിക്കുക. 3-4 ചെറിയുള്ളി, ഒരു 3-4 കുരുമുളക്, കുറച്ച് തേനുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ രാവിലെയും വൈകിട്ടും എപ്പോൾ വേണമെങ്കിലും, ഭക്ഷണത്തിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷം എപ്പോൾ വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഉഗ്രൻ മരുന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത പുതിയ വീഡിയോ കാണുന്നവരേക്കും കൂടി ഗുഡ് ബൈ.